വെൽക്കം ബാക്ക് യൂട്യൂബ്. ഇന്ന് ജാനുവരി 22 ആണ്, 22 യാ. അപ്പോൾ ഇന്നാണ് നമ്മുടെ കോഴിക്കോട് എക്സ്ട്രാക്സിൻ്റെ പരിപാടി നടക്കുന്നത്. എക്സ്പൾസിൻ്റെ നമ്മുടെ ഹീറോ 4V ഒക്കെ കൊണ്ടിറക്കി മണ്ണും കൂടെ ഉരുണ്ട് മറിഞ്ഞ് ഹരമാക്കുന്നൊരു പരിപാടി. ഫസ്റ്റ് അവർ കൊച്ചിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കോഴിക്കോട് വരുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരുന്ന അവസാനം കോഴിക്കോട് വന്നിട്ടുണ്ട്. ആ ദിവസം ഇന്നാണെന്നൊക്കെ. ഓക്കെ, സോ അവിടെ പോയി നോക്കാം. ചെലവൂരിലാണ് പരിപാടി നടക്കുന്നത്. ചെലവൂർ ഏതോ ഒരു LP സ്കൂളിൻ്റെ അടുത്ത്. അവർ 7 മണിക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം 10 മണിയായി. എണീക്കാനൊരു ഇച്ചിരി വൈകി. പോണ വഴി ഒരാളെ കിട്ടിയിട്ടുണ്ട്. വെറുതെ വണ്ടി കണ്ട് ആ രൂപമാറ്റങ്ങളും ഭാവമാറ്റങ്ങളും കണ്ടപ്പോൾ ചോദിച്ചാണ്. അവരും ട്രാക്കിലോട്ടാണ്. നമുക്ക് അവരോടെ പോകാം. മുമ്പിൽ പോണ എക്സ്പ്രസ് ഉണ്ടല്ലേ, അവർ ഒന്നുമില്ല, ജസ്റ്റ് ഒരു വൺസ് ഇൻ എ ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റി. പോവാം, ഒന്ന് ഓടിക്കാം, എക്സ്പീരിയൻസ് ചെയ്യാം. അതന്നെ പരിപാടി. കുറേ ആൾക്കാരുണ്ട്. പഠിച്ചോനെ, ഈ എൻ്റെ പൊന്നോ, മൊത്തം ആൾക്കാരാണല്ലോ. അപ്പോൾ ബോയ്സ്, വി ആർ ഇൻ ട്രാക്ക്. ഇവിടെ ഫസ്റ്റ് നമ്മളെ ഇൻഫർമേഷൻസ് കൊടുക്കണം. ലൈസൻസ് കൊടുത്ത് അങ്ങനത്തെ പരിപാടിയൊക്കെ കൊടുത്ത് രജിസ്ട്രേഷൻ, പിന്നെ അവിടെ ബ്രീഫിങ്, പിന്നെ വണ്ടിയിലോട്ട് കയറി. അപ്പോൾ 122 സംതിങ് ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ബാക്കി എക്സ്പൾസ് 200cc സെഗ്മെന്റിൽ വരുന്ന ലേറ്റസ്റ്റ് വേരിയന്റ് ഒരു പ്രൊമോഷനോട് കൂടിയിട്ടാണ് അവരിങ്ങനെ ഒരു ഇവന്റ് നടത്തുന്നത്. സെറ്റാക്കാം, whatever. I'm good.
ഓക്കെ, ദാറ്റ് വാസ് ഫൺ. ഞാൻ അങ്ങനെയല്ലേ പോയേ? ഇല്ല, ഒന്നായില്ല. സെറ്റ് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വണ്ടി ഇടത്തോട്ടും ഞാൻ വലത്തോട്ടും പോയി, കുഴപ്പമൊന്നുമില്ല. അത് ഡിപ്പ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഹാൻഡിലൊന്ന് തിരിഞ്ഞ്, അപ്പം അവിടെ ഒന്ന് സ്ലിപ്പായി, അത്രേ ഉള്ളൂ. എടാ മോനെ പോവാ. അപ്പം ഷൈനസ് വന്ന്, അല്ലാത്ത ഭയങ്കര വർത്താനം ഈൻ്റെ പൊന്നെ. സോ റൈഡിങ് എക്സ്പീരിയൻസിന് പറയുകയാണെങ്കിൽ ആക്ച്വലി സംഭവം നൈസായിരുന്നു. എൻ്റെ മോനെ പുറന്ന് കാണുന്ന മാതിരില്ല കേട്ടോ ജമ്പൊന്നും. എടുത്തെത്തുമ്പോൾ ഒരു വലിയൊരു കുന്നു പോലെയാണ് കാണുന്നത്. നല്ലപോലെ നെഞ്ച് കാണും ആ സമയത്ത്. എനിവേ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. സോ താങ്ക് യു ഫോർ വാച്ചിങ്. ഇനിയും ഇതുപോലെ ഇവൻസിനൊക്കെ പോവും, വീഴും, കൈയിടിയും, കാലിടിയും. ഭാഗ്യത്തിനൊന്നും പറ്റില്ല, ചെറിയ ജോയിൻ്റ് ആംഗിൾ വീവിനൊക്കെ ഉണ്ട്. എനിക്ക് കിട്ടിയ വണ്ടി ഒരുമാതിരി ലാലേട്ടനെ പോലത്തെ വണ്ടി ആയിപ്പോയി, എന്നാലും വിഷയമില്ല. സോ അൺടിൽ നെക്സ്റ്റ് ടൈം, ബൈ.